Hello guys, Assalamu alaikum. Welcome back to my channel SHARAAZI'S world. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ ഈവനിങ് സ്നാക്ക് റെസിപ്പി പരിചയപ്പെടുത്താനാണ്. നമുക്ക് എല്ലാവർക്കും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ചിക്കൻ ഉണ്ടാകുന്നോ ചിക്കൻ ബോൾ എന്നൊക്കെ നമുക്കിതിനെ വിളിക്കാം. ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ബോൺലെസ് ചിക്കൻ ഒരു 4-5 പീസ്, 3 വലിയ ഉള്ളി, 4 പച്ചമുളക്, 6 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു തണ്ട് കറിവേപ്പില, കുറച്ച് മല്ലിച്ചപ്പ്, 1 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ ഉപ്പ്, 1/2 സ്പൂൺ കുരുമുളക് പൊടി, 1/2 സ്പൂൺ ഗരം മസാല, ബ്രെഡ്, 2 കോഴിമുട്ട, 1/2 സ്പൂൺ കോൺഫ്ലോർ പൗഡർ. ഇനി നമുക്ക് ചിക്കൻ വേവിക്കാൻ തുടങ്ങാം. അതിനായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഒരു കുക്കറിലേക്ക് ഇട്ടതിന് ശേഷം അതിലേക്ക് 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1/2 സ്പൂൺ കുരുമുളക് പൊടി, 1/4 ഗ്ലാസ് വെള്ളം എന്നിവ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് പ്രഷർ കുക്കർ അടച്ചു വെച്ച് ചിക്കൻ വേവിച്ചെടുക്കാം. 3 വിസിൽ മതിയാവും ചിക്കൻ വേവാൻ. പ്രഷർ കുക്കറിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം ഇനി നമുക്ക് ആ ചിക്കൻ എടുത്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഈ ഒരു പരുവമായാണ് ചിക്കൻ നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്ക് ഉള്ളി അരിയാം. ഞാനിവിടെ ചോപ്പറിലാണ് ഉള്ളി അരിയുന്നത്. നിങ്ങൾക്ക് ചെറുതായി ഉള്ളി ചോപ്പ് ചെയ്യാവുന്നതാണ്. ഈ വെജിറ്റബിൾ ചോപ്പർ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ കയറി നോക്കിക്കോളൂ. ഇപ്പോൾ ഇതെല്ലാ പച്ചക്കറികളും നമ്മൾ ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ ഫില്ലിംഗ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് പാൻ നല്ലപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വലിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന കറിവേപ്പില കൂടെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഉള്ളി നല്ലതുപോലെ വാടിയതിന് ശേഷം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുക്കാം. ശേഷം എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് ഓരോ മസാലപ്പൊടികളായി ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ കുരുമുളക് പൊടി, 1/2 സ്പൂൺ ഗരം മസാല. ശേഷം എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. പൊടികളുടെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അവസാനമായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിച്ചപ്പ് കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് പാൻ ഒരു 5 മിനിറ്റ് നമുക്ക് അടച്ചു വെക്കാം. ഇനി നമുക്ക് ബ്രെഡ് എടുത്ത് അതിൻ്റെ 4 സൈഡും ഇതുപോലെ കട്ട് ചെയ്യാം. നിങ്ങൾക്ക് എത്ര ചിക്കൻ ഉണ്ടയാണോ ആവശ്യം അത്ര തന്നെ സ്ലൈസ് ബ്രെഡ് എടുക്കണം.
ഇതിൻ്റെ സൈഡ്സ് ഒന്നും കളയണ്ട, അത് നമുക്ക് ഇതിൻ്റെ കോട്ടിങ്ങിന് ആവശ്യമുണ്ട്. അതിനായി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ സൈഡ്സ് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി നല്ലപോലെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഇനി അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി ഒരു 2 എഗ്ഗ് എടുത്ത് ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ശേഷം അതിലേക്ക് 1/2 സ്പൂൺ കോൺഫ്ലവർ പൊടി ചേർത്ത് എഗ്ഗ് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബ്രെഡ് ഫില്ല് ചെയ്യാൻ തുടങ്ങാം. അതിനായി ഒരു സ്ലൈസ് ബ്രെഡ് എടുത്ത് വെള്ളത്തിൽ ഇതുപോലെ നല്ലപോലെ സോക്ക് ചെയ്തതിന് ശേഷം അതിലെ വെള്ളമൊക്കെ ഇതുപോലെ പിഴിഞ്ഞ് കളയാം. ശേഷം അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിംഗ് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. ശേഷം അതിൻ്റെ 4 സൈഡ്സും ഇതുപോലെ സെൻറ്ററിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഒരു ഉരുളയാക്കി എടുക്കാം. ഫില്ലിങ്സ് ഒന്നും പുറത്ത് കാണാത്ത രീതിയിൽ വേണം അത് ഉരുളയാക്കാൻ. ഇനി അത് എഗ്ഗിൻ്റെ മിക്സിലേക്കിട്ട് നല്ലപോലെ കോട്ട് ചെയ്തെടുക്കാം. ഇനി അത് ബ്രെഡ് ക്രംസിലും കോട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ നല്ലപോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കാം. ഇതുപോലെ എല്ലാ ബോൾസും നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഇനി അത് നമുക്ക് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് പാൻ നല്ലപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നല്ലപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓരോ ബോൾസായി ചേർത്ത് കൊടുക്കാം. ബോൾസിൻ്റെ ഒരു സൈഡ് ഗോൾഡൻ ബ്രൗൺ കളർ ആയതിനു ശേഷം അത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ബോൾസിൻ്റെ എല്ലാ സൈഡും ഈ ഒരു കളർ ആയതിനു ശേഷം നമുക്കത് പാനിൽ നിന്നും കോരി മാറ്റാം. ഇനി ഇത് നല്ലൊരു സെർവിങ് ഡിഷിലേക്ക് നമുക്ക് മാറ്റാം. ദാ സൈഡ്സൊക്കെ നല്ലപോലെ ക്രിസ്പി ആയി വന്നിട്ടുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണിത്. അപ്പോൾ എല്ലാവരും ഈ ഒരു സ്നാക്ക് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോസിനായിട്ട് ഷറാദീസ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ, ടേക്ക് കെയർ.